നമസ്കാരം. ഓട്ട പ്രദർശനത്തിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ കടന്നു ചെല്ലുന്നത് ഇന്നത്തെ കോവിഡ് നിരക്കിലേക്കാണ്. സംസ്ഥാനത്തിന് ഏറെ ആശ്വാസം പകർന്ന് ഇന്ന് കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 7719 പേർക്കാണ് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചത്. നേരത്തെ നമുക്കറിയാം ആഴ്ചകൾക്ക് മുമ്പ് ഏതാണ്ട് 40,000 വരെ പ്രതിദിനം കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചിരുന്നു. ഇന്ന് അത് വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നൊരു കാര്യമാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ കോവിഡ് നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ ലോക്ക്ഡൗൺ പിൻവലിക്കുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനങ്ങൾ ഇന്നുണ്ടാകുമോ എന്നുള്ള കാര്യം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം നാളെ അറിയിക്കും എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല കോവിഡ് നിയന്ത്രണം സംബന്ധിച്ച്, ലോക്ക്ഡൗൺ സംബന്ധിച്ച്, ലോക്ക്ഡൗണിൻ്റെ രീതി സംബന്ധിച്ച് അത് മൊത്തത്തിൽ മാറുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. എന്തായാലും നമുക്ക് നാളെ വരെ കാത്തിരിക്കേണ്ടി വരും കോവിഡിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ കോവിഡുമായി ബന്ധപ്പെട്ട് കേരളം ഇനി എത്ര നാളുകൂടി അടച്ചിടേണ്ടി വരും, അതോ കേരളം തുറക്കുമോ എന്നുള്ള കാര്യം അറിയാൻ നമ്മൾ ഒരു ദിവസം കൂടി നാളെ കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് നടന്നത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വൻതോതിൽ കുറവുണ്ടായിരിക്കുന്നു എന്നുള്ളത് കേരളത്തിന് ഏറെ ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. ഓട്ടപ്രദർശനം കടന്നു ചെല്ലുന്ന മറ്റൊരു പ്രധാന സംഭവം, മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് CPI ആകെ വെട്ടിലായിരിക്കുകയാണ്. ഈ മന്ത്രിസഭയിൽ അവർ വനം വകുപ്പ് സ്വീകരിച്ചിരുന്നില്ല. കഴിഞ്ഞ ഇടത് മന്ത്രിസഭകളിലെല്ലാം തന്നെ CPI ആണ് വനം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. എങ്കിലും ഈ വിഷയത്തിൽ സാധാരണ പ്രകൃതി പരിസ്ഥിതി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും ശക്തമായ നിലപാടുകളുള്ള CPI ഇന്നും ഇക്കാര്യത്തിൽ വ്യക്തമായി ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ഇന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ, നിലവിലെ റവന്യൂ മന്ത്രി K. രാജനെയും കഴിഞ്ഞ മന്ത്രിസഭയിൽ റവന്യൂ മന്ത്രിയായിരുന്ന E. ചന്ദ്രശേഖരനെയും വിളിച്ചു വരുത്തി ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ നിലപാട് ആരാഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും ഈ വരും ദിവസങ്ങളിലും CPI നേതൃത്വം ഇക്കാര്യത്തിന് ഒരു മറുപടി പറയാൻ നിർബന്ധിതരാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓട്ടപ്രദർശനം കടന്നു ചെല്ലുന്നത് മറ്റൊരു വാർത്തയിലേക്കാണ്. സിസ്റ്റർ ലൂസി കളപ്പുര, നമുക്കറിയാം കത്തോലിക്ക സഭ കന്യാസ്ത്രീ പട്ടത്തിൽ നിന്ന് പുറത്താക്കിയ സിസ്റ്റർ ലൂസി കളപ്പുരയുടെ പുറത്താക്കൽ തീരുമാനം, വത്തിക്കാനിലെ പരമാധികാര അവരുടെ ഈ സഭ ഉണ്ട്, അതിൻ്റെ നിയമ വിദഗ്ധരുണ്ട്, അവർ അക്കാര്യം ശരിവച്ചിരിക്കുന്നു. ഇന്നു മുതൽ സിസ്റ്റർ ലൂസി കളപ്പുര സിസ്റ്ററല്ല, വെറും ലൂസി കളപ്പുരയായി തുടരേണ്ടി വരും എന്നുള്ള അവസ്ഥയാണ്. എന്നാൽ ഇവരുടെ ഭാവി സംബന്ധിച്ച് സഭ യാതൊരു തീരുമാനങ്ങളും ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സിസ്റ്റർ ലൂസിക്കെതിരെ സഭ നിരവധി പരാതികൾ ഉന്നയിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ സഭയിൽ നിന്ന് പുറത്താക്കുന്നത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ വിഷയം ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിൽ അവർ വ്യക്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല അവർ സ്വന്തമായി ഒരു പുസ്തകം എഴുതുകയും അതിലും പലപ്പോഴും വൈദികർക്കും ഉന്നതരായ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം കാരണമായി സിസ്റ്റർ ലൂസി കളപ്പുരയെ പുറത്താക്കിയിരിക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാന സംഭവം. കായിക പ്രേമികൾക്കും ആശ്വസിക്കാൻ വകയുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. കഴിഞ്ഞ ദിവസം കളിക്കിടെ കൊഴിഞ്ഞു വീണ ഡെൻമാർക്ക് താരം ക്രിസ്ത്യൻ എറിക്സൺ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നു എന്നുള്ളതാണ് ആ വാർത്ത. അദ്ദേഹത്തിൻ്റെ നില ഏറെ മെച്ചപ്പെട്ടതായി ഡോക്ടർമാർ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ടീമിൽപ്പെട്ട ആളുകളുമായി വീഡിയോ കോളിൽ സംസാരിക്കുകയും അവർക്ക് ആശംസകൾ നേരുകയും ചെയ്തു എന്നുള്ളത് കായിക പ്രേമികൾക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒരു വാർത്ത തന്നെയാണ്. മറ്റൊന്നുള്ളത് അദ്ദേഹത്തിനുണ്ടായത് ഹൃദയാഘാതമാണ് എന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ അത് ഗുരുതരമായ ഒരവസ്ഥയിലല്ല. അദ്ദേഹത്തിന് ഏതാനും ദിവസങ്ങൾ കൂടി ആശുപത്രിയിൽ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങാനാകും, പിന്നീട് കളിക്കളത്തിലേക്ക് ഒരുപക്ഷെ എത്താനാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു പ്രതീക്ഷയോടു കൂടി ഈ ഓട്ടപ്രദർശനം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി, നമസ്കാരം. ഹോട്ട്ലൈൻ എന്ന പേരിൽ തത്വമയി ചാനൽ നടത്താൻ ഉദ്ദേശിക്കുന്ന സംവാദ പരമ്പര തീർച്ചയായിട്ടും അത് അനുവാചകരിൽ വലിയ ഒരു സ്വാഗതമായിരിക്കും ലഭിക്കുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആശയവിനിമയം നടത്താൻ, വാദമുഖങ്ങൾ ഉന്നയിച്ച് വിഷയങ്ങളെ സമർത്ഥിക്കാൻ എല്ലാവർക്കും കിട്ടുന്ന ഒരവസരം കൂടിയാണിത്. തീർച്ചയായിട്ടും ഈ ഹോട്ട്ലൈൻ ജനമനസ്സുകളിൽ വലിയ ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധത്തിലും അതിന് സ്വാഗതം ഈ നാട്ടിലെ ജനങ്ങൾ നൽകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഒരിക്കൽ കൂടി എല്ലാവിധ പാവങ്ങളും നേരും.